നമ്മുടെ ചുറ്റുപാടും നോക്കുമ്പം എത്ര ബന്ധങ്ങളാണ് സ്ട്രഗിൾ ചെയ്യുന്ന കാണുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് പറ്റും അല്ലെ, നമ്മുടെ ബന്ധുക്കളായിട്ടായാലും ഫ്രണ്ട്സ് ആയിട്ടായാലും ആരായിട്ടായാലും നല്ലൊരു ബന്ധം നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റണം. അപ്പൊ നമുക്ക് മാത്രമല്ല നമ്മളതിൽ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ അനേകരും നമുക്ക് ഹെൽപ്പ് ചെയ്യാനും പറ്റും. അപ്പൊ അതിന് നമുക്ക് എന്തെല്ലാം വേണമെന്നാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ FAC ലേഖനം നോക്കുന്ന സമയത്ത് അവിടെ പറയുവാണ്, ഭാര്യമാരോട് പറയുവാ കർത്താവിനെന്ന പോലെ ഭർത്താവിനെ കീഴ്പ്പെടണം. ഇനി ഭർത്താക്കന്മാരോട് പറയുവാണ്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കണം. ഇനി മക്കളോട് പറയുക, മാതാപിതാക്കളെ കർത്താവിലനുസരിക്കണം. ഇനി ദാസന്മാരോട് പറയാണ്, യജമാനന്മാരെ ക്രിസ്തുവിനെ പോലെ ഭയത്തോടും വിറയലോടും കൂടെ സേവിക്കണം. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ കാണുന്ന ഒരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കീ ഉണ്ട്. എല്ലാ ബന്ധങ്ങളുടെ ഇടയിലും പരിശുദ്ധാത്മാവ് യേശുവിനെ വെച്ചേക്കണ കാണാം അല്ലെ. നമ്മൾ ഈ കണ്ട വാക്യങ്ങളിലൊക്കെ അതല്ലേ പ്രത്യേകത. അപ്പം യേശുവിനെ നമ്മുടെ ബന്ധങ്ങളിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്താൽ ഓൺലി ജീസസ് ക്യാൻ കീപ് ഗുഡ് റിലേഷൻഷിപ്പ്. കർത്താവിനെ നമ്മുടെ ബന്ധങ്ങളിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബന്ധങ്ങളെ നന്നായിട്ട് കൊണ്ടുപോകാൻ കർത്താവിന് കഴിയും. അപ്പം ഇതിനകത്ത് നമുക്കുള്ള ഒരു ഹോപ്പ് എന്ന് പറയുന്നത്, ഏതെങ്കിലും റിലേഷൻഷിപ്പ് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ വൈ ഡോണ്ട് വി ഇൻവൈറ്റ് ജീസസ് അല്ലെ. ഇപ്പൊ ഞാൻ എന്നെ കേൾക്കുന്ന ആരെങ്കിലും അതേപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കർത്താവേ, ഈ ഞാനും ഈ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിലേക്ക് നീ ഒന്ന് വരണമേ, പ്ലീസ് ഫിക്സ് ദാറ്റ് റിലേഷൻ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. അതുപോലെ മാത്രമല്ല, യേശു നമ്മുടെ ഇടയില് അല്ലെങ്കിൽ യേശുവിനെ നമ്മുടെ ഇടയിൽ ഈ ബന്ധങ്ങളുടെ ഇടയില് ഇൻവൈറ്റ് ചെയ്യാവുന്ന ബന്ധങ്ങളെ നമുക്ക് നല്ലതേ ഉള്ളൂ. അതല്ലാത്ത ബന്ധങ്ങള് അത് ഇറ്റ്സ് ഡിഫിക്കൽട്ട് ടു ഹാൻഡിൽ അല്ലെ. അങ്ങനത്തെ ബന്ധങ്ങൾ നമുക്ക് വേണ്ട, യേശു ഉള്ള ബന്ധങ്ങൾ നമുക്ക് മതി. യേശു ഉള്ള ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ കർത്താവിനെ അറിയാം. അപ്പം ഇത് നമ്മുടെ ലൈഫിൽ അപ്രകാരം റിലേഷൻഷിപ്പ് നമ്മൾ കൊണ്ടുപോവാണെങ്കിൽ ഇറ്റ് വിൽ ബി റിയലി ബ്യൂട്ടിഫുൾ അല്ലെ. നമ്മൾ എല്ലാവരുമായിട്ട് നല്ല ബന്ധം കീപ്പ് ചെയ്യും. നമ്മൾ ആരുമായിട്ടൊരു പ്രയാസത്തിന് ഇടർച്ചയ്ക്ക് ഇടവരാൻ ദൈവം സമ്മതിക്കില്ല, കർത്താവ് സമ്മതിക്കില്ല. സോ വൈ ഡോണ്ട് വി ട്രൈ ദാറ്റ്. ഞാൻ അതിനായി എന്നെ കേൾക്കുന്ന എല്ലാവരെയും ഞാൻ എൻകറേജ് ചെയ്യുക, ഇൻവൈറ്റ് ജീസസ് ഇൻ ടു അവർ റിലേഷൻഷിപ്പ്. അതുകൊണ്ട് നല്ല ബന്ധങ്ങളെ കീപ്പ് ചെയ്യാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.